നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡ് ആദ്യമായി പുറത്തിറക്കിയ പ്രോഡക്റ്റ് ആയിരുന്നു നത്തിങ് ഇയർ 1. ഈ കാണുന്നതാണ് നത്തിങ് ഇയർ 1. ട്രാൻസ്പെറന്റ് ഡിസൈനുമായിട്ടൊക്കെ പുറത്തിറക്കി വളരെ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നത്തിങ് ഇയർ 1 ശേഷം നത്തിങ് പുറത്തിറക്കിയ ഏറെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത സ്മാർട്ട് ഫോൺ നത്തിങ് ഫോൺ 1, അതും ട്രാൻസ്പെറന്റ് ഡിസൈനുമായിരുന്നു. അതിനുശേഷം നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഭാഗത്ത് നിന്ന് മൂന്നാമത്തെ പ്രോഡക്റ്റ് കൂടി വരുന്നു, നത്തിങ് ഇയർ സ്റ്റിക്ക് എന്ന പേരിൽ. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞൻ ബോക്സിനകത്താണ് നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. പ്രോഡക്റ്റിൻ്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്, നത്തിങ് ആർ ഇയർ സ്റ്റിക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ബോക്സ് വന്നിരിക്കുന്ന ഒരു സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ഒന്നുമില്ല, സിമ്പിൾ. ഈ ഒരു ഭാഗം ഇതുപോലെ പീൽ ഓഫ് ചെയ്താൽ മതി. നത്തിങ്ങിൻ്റെ ഫോണും ഒക്കെ ഇതുപോലെ ആയിരുന്നു, വേറെ വലുതായിട്ട് നമ്മൾ വെട്ടിപ്പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു സ്റ്റിക്കർ ഇതുപോലെ പീൽ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ഓപ്പൺ ചെയ്യാം. അടിപൊളി, യെസ്. അപ്പോൾ പ്രോഡക്റ്റ് ഇതേ പുറത്തേക്ക് എടുത്തു. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇനി ഇപ്പുറത്തെ സൈഡ് പീൽ ഓഫ് ചെയ്യണമെന്ന് തോന്നുന്നു. യെസ്, ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ പീൽ ഓഫ് ചെയ്യണം. അതിനകത്തായിരിക്കുമല്ലോ നോർമലി യൂസർ മാനുവലും മറ്റ് അക്സസറീസും ഒക്കെ വരിക. ഈ പ്രോഡക്റ്റിൻ്റെ പാക്കിങ്ങിൽ തന്നെ ഭയങ്കരമായിട്ട് ഡിഫറൻ്റ് ആണ് നത്തിങ് സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു മൊത്തത്തിൽ വെറൈറ്റി കൊണ്ട് മായാജാലം കാണിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ ചാർജിങ് കേബിൾ ഇത്തരത്തിൽ USB Type-C to Type-C ചാർജിങ് കേബിൾ കൊടുത്തിട്ടുണ്ട്. യൂസർ മാനുവലും അതിൻ്റെ വാറണ്ടി കാർഡ് ഇൻഫർമേഷനൊക്കെ ചുരുട്ടി കൂട്ടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, സിലിണ്ടറിക്കൽ ഷേപ്പിൽ. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഭയങ്കര ഈ ഒരു ബോക്സിന് തന്നെ ഭയങ്കര ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നു. ഈ പ്രോഡക്റ്റിനേക്കാൾ വെയിറ്റ് ബോക്സിനുണ്ട്. അതുകൊണ്ട് എനിക്ക് സംശയം ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ. പക്ഷേ അത്രയും കട്ടിയുള്ള രീതിയിലാണ് ഈ ഒരു ബോക്സ് തന്നെ. ഇതിന് പ്രോഡക്റ്റിന് യാതൊരു കംപ്ലൈൻറ്റും വരാതിരിക്കാനുള്ള രീതിയിൽ അത്രയും കട്ടിക്കായിട്ടാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. എനിവേ, അപ്പോൾ ഇതായിരിക്കും നമ്മുടെ പ്രോഡക്റ്റ്. അടിപൊളി, കിട്ടില്ല. അപ്പോൾ നത്തിങ് ഇയർ സ്റ്റിക്ക്. അപ്പോൾ സ്റ്റിക്കാണ് ഇതല്ലേ. അപ്പോൾ ഈ പേര് സൂചിപ്പിക്കുന്നത് നമുക്കറിയാം ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഒരു ഡിസൈനാണ് ഇവിടെ ഇയർ സ്റ്റിക്കിന് കൊടുത്തിരിക്കുന്നത്. ലിപ്സ്റ്റിക്കൊക്കെ ഓപ്പൺ ചെയ്യുന്നത് പോലെ തന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് പുറത്തേക്ക് എടുക്കേണ്ടത്. വീണ്ടും റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പോൾ ഒരു 360 റൊട്ടേഷൻ ഇവിടെ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് നമുക്കിങ്ങനെ സാധ്യമാണ്. നമുക്കറിയാം ലിപ്സ്റ്റിക്ക് നമ്മൾ ഇത്തരത്തിൽ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ലിപ്പിൽ തേക്കുന്ന ഭാഗം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നത് അല്ലേ. എന്ന് പറഞ്ഞ പോലെയാണ് ആ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഡിസൈൻ കൺസെപ്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇയർ സ്റ്റിക്ക് എന്ന പേര് വന്നിരിക്കുന്നത്. ഇവിടെ ലിപ്സ്റ്റിക്ക് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു റെഡ് ആക്സെൻ്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ USB Type-C ചാർജിങ് പോർട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ട് റീസെറ്റ് ചെയ്യുന്നതിനൊക്കെയുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നത്തിങ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം നല്ല ഒരു റഫ് ഏരിയ ആണ്, എന്നാൽ ഇവിടെ എല്ലാം ഗ്ലോസി ഏരിയ ആണ്. അതുപോലെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു കാര്യം കൂടി മനസ്സിലാവും. നമ്മൾ ഇയർ 1 കണ്ടതുപോലെ തന്നെ ഈ 2 ഇയർ ബഡുകളിലും കണ്ടില്ലേ, 2 സെപ്പറേറ്റ് കളറുകളാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ ഇതിൽ റെഡ് കളറും ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വൈറ്റ് കളറുമാണ് ഒരു ഡോട്ടായി കൊടുത്തിരിക്കുന്നത്. ചാർജിങ് കേസിലേക്ക് നമ്മൾ ഇതുപോലെ തിരിച്ചു വയ്ക്കുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ അത് ഇവിടെ ഇയർ സ്റ്റിക്കിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു റെഡ് കളർ ആക്സെന്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു വൈറ്റ് കളർ ഡോട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റെഡ് കളർ വരുന്ന ഭാഗം, ഇവിടെ റെഡ് കളർ വരുന്ന ഈ ഒരു ഏരിയയ്ക്ക് അടുത്തേക്ക് നമുക്ക് ഇതുപോലെ വയ്ക്കാം, വൈറ്റ് കളർ ഇപ്പുറത്തും വയ്ക്കാം. ആ ഒരു രീതിയിലാണ്. ഇവിടെ ഒരു ഇൻഡിക്കേറ്ററും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ. നമ്മൾ നിരവധി തരത്തിലുള്ള ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ഡിസൈൻ അല്ല, വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നത്തിങ് ഇയർ സ്റ്റിക്കിൻ്റെയും പ്രത്യേകത. അപ്പോൾ നത്തിങ്ങിൻ്റെ ഓരോ പ്രോഡക്റ്റുകൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, മറ്റ് പ്രോഡക്റ്റുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ തന്നെയാണ് നത്തിങ് പുലർത്തി വരുന്നത്. ഇവിടെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സിലിണ്ടറിക്കൽ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ടേബിളിൻ്റെയൊക്കെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉരുണ്ട് താഴെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഒന്ന് അറിയാതെ തട്ടി കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ കണ്ടില്ലേ, ഉരുണ്ട് പോകാനുള്ള സാധ്യത. അപ്പോൾ ടേബിളിൻ്റെയൊക്കെ പുറത്ത് നമ്മൾ വെക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വെക്കണം എന്ന് മാത്രം. ഈ ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് ആയതുകൊണ്ട് തന്നെയും നമുക്കിത് ഈ ഒരു ചാർജിങ് കേസ് നമുക്ക് നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലൊക്കെ ഇടുന്നതിനൊക്കെ വളരെ എളുപ്പമാണ്. ഒരുപാട് സ്പേസ് ഒന്നും കൺസ്യൂം ചെയ്യുന്നില്ല. ഇവിടെ നത്തിങ് ഇയർ സ്റ്റിക്കിൽ നത്തിങ് ഇയർ 1 നിന്ന് വന്ന കാര്യമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആൾറെഡി നത്തിങ്ങിൻ്റെ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഉണ്ട്. പിന്നെ എന്തിനാണ് ഇപ്പോൾ സ്റ്റിക്ക് 1 എന്ന പേരിൽ മറ്റൊരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് എന്ന് നമുക്ക് സംശയം തോന്നും. ഇത് രണ്ടും പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഇവിടെ നത്തിങ് ഇയർ 1 ഇത്തരത്തിൽ ഇൻ ഇയർ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ആയിരുന്നു എങ്കിൽ ഇപ്പോൾ വന്ന നത്തിങ് ഇയർ സ്റ്റിക്ക് എന്ന് പറയുന്നത് ഹാഫ് ഇയർ ആണ്. അതായത് ഇത്തരത്തിലുള്ള ഇൻ ഇയർ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഹാഫ് ഇയർ ആണ് ഇഷ്ടം ഇത്തരത്തിലുള്ളത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു നത്തിങ് ഇയർ സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഹാഫ്
ഹാഫ് ഇയറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഇൻ ഇയർ വന്നിട്ട് നമ്മുടെ ഇയർ കനാലിന് അകത്തേക്ക് കയറിയായിരിക്കുന്നത് അല്ലേ, അത് ചിലർക്കെങ്കിലും ഒരു അല്പം ഇറിറ്റേഷൻ ചിലപ്പോൾ ഇയർ കനാലിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഹാഫ് ഇയർ ആകുമ്പോൾ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഇയർ കനാലിലേക്ക് ഈ സാധനം കയറുന്നേ ഇല്ല, പുറത്ത് ഇങ്ങനെ റെസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ. സത്യസന്ധമായിട്ട് പറയട്ടെ, എൻ്റെ കേസിൽ എനിക്ക് എപ്പോഴും ഹാഫ് ഇയർ എനിക്ക് സ്യൂട്ട് ആവില്ല. ഇൻ ഇയർ ആണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട് തോന്നുന്നത്. കാരണം ഇത് എൻ്റെ വലിയ ചെവിക്കകത്ത് ഇത് ഇരിക്കത്തില്ല, പുറത്തേക്ക് തെറിച്ച് വളരെ സാധ്യതയുണ്ട്. പക്ഷേ ചിലർക്കെങ്കിലും ഇതുപോലെ ഹാഫ് ഇയർ ഭയങ്കരമായിട്ട് കംഫർട്ട് നൽകുന്നവരുണ്ട്. അതുപോലെ ഒരു കാര്യം കൂടി എടുത്ത് പറയണം, ഹാഫ് ഇയർ ആകുമ്പോൾ നമ്മൾ ചെവിയിലേക്ക് വെക്കുമ്പോൾ അവിടുന്ന് ഓഡിയോ ലോസ് വരാനുള്ള സാധ്യതയുണ്ട് അല്ലേ, ആ ഇയർ കനാലിന് അകത്തേക്ക് തള്ളിയിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്തുനിന്ന് ഓഡിയോ ലോസ് വരാനുള്ള സാധ്യത തടയുന്നതിന് വേണ്ടി ഇതിനകത്ത് ബാസ് ലോക്ക് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ഫീച്ചർ നത്തിങ് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇൻ ഇയറിനേക്കാളും ഹാഫ് ഇയർ ആകുമ്പം ഈ പറഞ്ഞ പോലെ സൗണ്ടിനകത്ത് ഒരു കുറവ് വരും. ആ കുറവിനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കൂട്ടുന്ന ഒരു ടെക്നോളജിയാണ് ഇവിടെ ബാസ് ലോക്ക് ടെക്നോളജി കൊണ്ട് നത്തിങ് എന്ന ബ്രാൻഡ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ ക്ലിയർ വോയിസ് ടെക്നോളജി, അതായത് നമ്മൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് കോളൊക്കെ വിളിക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള വോയിസ് ലഭിക്കുന്നതിന് വേണ്ടി ഓരോ ഇയർബഡിലും 3 മൈക്കുകളാണ് നത്തിങ് നൽകിയിരിക്കുന്നത്. ഗെയിം മോഡ് എന്ന് പറയുന്നത് നമ്മൾ പല ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിലും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് ഗെയിം മോഡ് ലോ ലാഗ് മോഡ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നത്തിങ് എന്ന ഫോണുമായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നത്തിങ് എന്ന് പറയുന്ന ഫോണിൽ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു പ്രോഡക്റ്റിൽ ലോ ലാഗ് മോഡ് അഥവാ ഗെയിമിംഗ് മോഡിലേക്ക് സ്വിച്ച് ചെയ്യും. സാധാരണ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിലൊക്കെ ഗെയിമിംഗ് മോഡിലേക്ക് നമ്മളായി സ്വിച്ച് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ നത്തിങ് ഫോണിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം നത്തിങ് ഫോണിൽ കളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ലോ ലാഗ് മോഡിലേക്ക് മാറുകയും അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഗെയിമും കേൾക്കുന്ന അതിൻ്റെ സൗണ്ട് തമ്മിലുള്ള ആ ഒരു ഡിലേ പരമാവധി കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം തോന്നും, ഇത് നത്തിങ് ഫോണുകളോടൊപ്പം മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണോ എന്ന്. അല്ല, ഏതൊരു ആൻഡ്രോയിഡ് ഫോണുകളോടൊപ്പം അതുപോലെ ഐഫോണുകളോടൊപ്പം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ മറ്റ് ആൻഡ്രോയിഡ് ഫോണുകളോടൊപ്പം ഗെയിം കളിക്കുമ്പോൾ ഈ ലോ ലാഗ് മോഡ് ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇതിൻ്റെ കമ്പാനിയൻ ആപ്പ്, അതായത് നത്തിങ് എക്സ് എന്ന പേരിലാണ് ഇതിൻ്റെ ഒരു കമ്പാനിയൻ ആപ്പ് ഇത്തരത്തിൽ നത്തിങ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു കമ്പാനിയൻ ആപ്പിൻ്റെ സെറ്റിംഗ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലോ ലേറ്റൻസി മോഡ് എന്ന ഓപ്ഷൻ നമുക്ക് എനേബിൾ ചെയ്യാം. അപ്പോൾ മറ്റ് ആൻഡ്രോയിഡ് ഫോണുകളിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഈ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ ലോ ലേറ്റൻസി മോഡ് എനേബിൾ ചെയ്യണം എന്ന് മാത്രം. നത്തിങ് ഫോൺ ആണെങ്കിൽ അത്തരത്തിൽ എനേബിൾ ചെയ്യേണ്ട ഓട്ടോമാറ്റിക്കായിട്ട് ലോ ലാഗ് മോഡിലേക്ക് മാറുകയും ചെയ്യും. ഗൂഗിൾ ഫാസ്റ്റ് പെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഈ പ്രോഡക്റ്റിനും നത്തിങ് നൽകിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇത് കേസിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഗൂഗിൾ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിരിക്കുന്ന ആൻഡ്രോയിഡ് ഡിവൈസുകളിലൊക്കെ പോപ്പപ്പ് ചെയ്യും. ഇത് കണക്ട് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ പോപ്പപ്പ് ചെയ്യും. അപ്പോൾ നമ്മളവിടെ കണക്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഫാസ്റ്റ് പെയർ ഉള്ളതുകൊണ്ട് തന്നെയും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കണക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു പ്രോഡക്റ്റിന് ഇൻ ഇയർ ഡിറ്റക്ഷൻ ഫീച്ചറും നൽകിയിട്ടുണ്ട്. അതായത് നമ്മൾ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെവിയിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് എടുത്തു മാറ്റിയാൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് അവിടെ പോസ് ആവും. തിരിച്ച് നമ്മൾ നമ്മുടെ ചെവിയിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് എടുത്ത് വെക്കുമ്പോൾ ആ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് വീണ്ടും റെസ്യൂം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റുകളിൽ പ്രസ് കൺട്രോളുകളാണ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം നത്തിങ്ങിന്റെ ഇയർ 1ൽ ഇത്തരത്തിൽ ടച്ച് കൺട്രോൾ ആയിരുന്നു നൽകിയിരുന്നത്. നമുക്കിവിടെ ടച്ച് ചെയ്യണം, അതുപോലെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഇവിടെ സ്ലൈഡ് ചെയ്യണം തുടങ്ങിയ ഫീച്ചറുകളായിരുന്നു നൽകിയിരുന്നെങ്കിൽ ഇവിടെ ഇയർ സ്റ്റിക്കിൽ ടച്ച് അല്ല കൺട്രോളിന് വേണ്ടി നൽകിയിരിക്കുന്നത്. നേരെ മറിച്ച് ഇത്തരത്തിൽ പ്രസ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ പ്രസ് കൺട്രോൾ എന്ന് വേണം പറയാൻ. അതായത് നമുക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇത്തരത്തിൽ ഈ 2 സൈഡിൽ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് ഇവിടെ പോസ് ആവും. വീണ്ടും നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് റെസ്യൂം ചെയ്യും. ഡബിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫോർവേഡിലേക്ക് പോകും. ട്രിപ്പിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബാക്ക്വേഡിലേക്ക് തിരിച്ചു വരും. റൈറ്റ് സൈഡിലേത് നമ്മൾ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് വോളിയം കൂട്ടാം. ലെഫ്റ്റ് സൈഡിലേത് നമുക്ക് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ വോളിയം കുറയ്ക്കാനും സാധിക്കും. ബ്ലൂടൂത്ത് വെർഷൻ 5.2 നൽകിയിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റിൽ AAC, SBC തുടങ്ങിയ ഓഡിയോ കോഡക്കുകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റിൽ 12.6 mm ഡൈനാമിക് ഡ്രൈവറാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ഡ്രൈവർ സൈസ് ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച സൗണ്ട് ക്വാളിറ്റി നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത സൗണ്ട് ക്വാളിറ്റിയാണ്. ഈ ഒരു കമ്പാനിയൻ ആപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇക്വലൈസർ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റി നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും. ബാസ് കൂടുതൽ വേണമെങ്കിൽ ഈ ഒരു ബാസിന്റെ ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ മാറ്റാം. ട്രെബിൾ കൂടുതൽ വേണമെങ്കിൽ ഇതിനെ നമുക്ക് ട്രെബിളിലേക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടില്ലേ, മിഡ് ടോൺ കൂടുതൽ വേണം, അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇവിടെ ബാലൻസ്ഡ്, അതുപോലെ മോർ ബാസ്, മോർ ട്രബിൾ, വോയിസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇനി
കസ്റ്റം മോഡിലേക്ക് വന്നിട്ടാണ് നമുക്ക് ഇത്തരത്തിലൂടെ കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഒരു സൗണ്ട് കസ്റ്റമൈസേഷനും ഈ ഒരു പ്രോഡക്റ്റിൽ സാധിക്കും. IP54 ഡസ്റ്റ് ആൻഡ് വാട്ടർ റെസിസ്റ്റന്റ് ആണ്. അല്പം മഴ നനഞ്ഞാലോ അല്ലെങ്കിൽ വിയർപ്പ് തുള്ളികൾ ഇതിലേക്ക് കയറിയാലോ യാതൊരു പ്രശ്നവും വരില്ല. ഈ ഒരു പ്രോഡക്റ്റിന്റെ മൊത്തത്തിലുള്ള ഭാരം എന്ന് പറയുന്നത് 46.3 ഗ്രാം മാത്രമാണ്. അതുപോലെ ഈ ഓരോ ഇയർബഡും വെറും 4.4 ഗ്രാം മാത്രമേ ഉള്ളൂ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെവിയിലൊക്കെ വെച്ചിരുന്നാൽ കുറേ സമയം വെച്ചിരുന്നാലും യാതൊരു കംഫർട്ട് കുറവും നമുക്ക് ഫീൽ ചെയ്യാറില്ല. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഓരോ ഇയർബഡും. ബാറ്ററി ബാക്കപ്പിനെ കുറിച്ച് പറഞ്ഞാൽ ഒറ്റ ചാർജിൽ നമുക്ക് 7 മണിക്കൂർ വരെ ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാം. എന്നാൽ നത്തിങ്ങിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ഇയർ 1 പോലും 5.7 അവേഴ്സ് മാത്രമേ ഒറ്റ ചാർജിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോൾ ബാറ്ററി കാര്യമായിട്ട് ഇവിടെ ഇംപ്രൂവ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചാർജിങ് കേസ് കൂടെ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഈ ചാർജിങ് കേസിൽ ഇറക്കി വെച്ച് ചാർജ് ചെയ്ത് നമുക്ക് മാക്സിമം 29 മണിക്കൂർ, അതായത് ഒരു ഫുൾ ഡേ ബാറ്ററി നമുക്ക് ഈ ചാർജിങ് കേസ് ഉൾപ്പെടെ നമുക്ക് ഈ പ്രോഡക്റ്റിന് ലഭിക്കും. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. വെറും 10 മിനിറ്റ് നമ്മൾ ഇതിനകത്ത് ഇറക്കി വെച്ച് ചാർജ് ചെയ്താൽ തന്നെ 2 മണിക്കൂർ യൂസ് ചെയ്യാനുള്ള ചാർജ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനകത്തേക്ക് ലഭിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആൻഡ്രോയിഡ് വെർഷൻ 5.1 മുകളിലുള്ള ഫോണുകളോടൊപ്പം അതുപോലെ iOS 11 മുകളിൽ പ്രവർത്തിക്കുന്ന ഫോണുകളോടൊപ്പം നമുക്കിവ പെയർ ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഓർക്കാൻ നത്തിങ് ഫോൺ ഉള്ളവർക്ക് മാത്രമല്ല ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഐഫോണുകളോടൊപ്പം മറ്റ് ആൻഡ്രോയിഡ് ഫോണുകളോടൊപ്പം എല്ലാം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് ഞാൻ നോക്കിയിട്ട് കാണുന്ന ഒരു കുറവെന്ന് പറയുന്നത് നമുക്ക് ഇതിനകത്ത് ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ അങ്ങനെ ഒരു ഫീച്ചർ എടുത്ത് ഇതിനകത്ത് നൽകിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ഇയർ 1 ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ സപ്പോർട്ടും നൽകിയിരുന്നു. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ അപ്ഡേറ്റ് ചെയ്യാം.